ഹലോ, എല്ലാവർക്കും ഡേ ഡീമറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പിളപ്പാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാനുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, ഇത് ശർക്കര ചീവിയെടുത്തതാണ്. പിന്നെ ഇത് നാളികേരം, ഒരു അരമുറി നാളികേരം, 4 ശർക്കരയും, പിന്നെ ഇത് പ്ലാവിലാണിത്. ഇതിലാണ് നമ്മളിന്ന് കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അരിപ്പൊടിയും വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ഗ്ലാസ്സിലാണ് നമ്മളിതിൽ അരിപ്പൊടി അളന്നെടുക്കുന്നത്. ഇതിൽ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് നമ്മളിന്ന് എടുക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടിക്ക് 3 ഗ്ലാസ് വെള്ളം വെക്കുക. എന്നിട്ട് അത് തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ അരിപ്പൊടി അതിലേക്ക് ഇടാൻ പോകുന്നത്. 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 1/4 ടീസ്പൂണ് ഉപ്പ് ചേർക്കാം. ഇനി 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർക്കാം. രണ്ട് ഗ്ലാസ് അരിപ്പൊടി നമ്മളിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊരു 5 മിനിറ്റ് ഇങ്ങനെ മൂടി വയ്ക്കാം. ഇതൊന്ന് നമ്മൾ ചൂടാറുന്നതിന് മുന്നേ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ നാളികേരവും ശർക്കരയും ഒക്കെ കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് നല്ല ജീരകവും 2 ഏലക്കായ 2 ചെറിയ ഉള്ളിയും കൂടി ചതച്ചെടുത്തതാണ്. അതും കൂടി നമുക്കിതിലേക്ക് ഇടാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഈ പ്ലാവിലയിൽ വെക്കാന്ന് നോക്കാം. ഇത് നമ്മൾ ആദ്യം ഇങ്ങനെ മടക്കിയതൊരു കോണാക്കി വെക്കുക. ഇനി നമ്മളിത് കുത്തി വെക്കുന്നത് ഈർക്കിൾ കൊണ്ടാണ്. ഇതാ ഇതേപോലെ നമ്മളൊരു കുമ്പിളാക്കി എടുക്കുക. ഇനി ഈ മാവ് ഇതേപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കുക. കണ്ടില്ലേ? ഇനി ഒരു പാത്രത്തിൽ ഇതേപോലെ വെള്ളം വെച്ച് ഇതിൽ കുറച്ചൊന്ന് കൈ നനയ്ക്കുക. ഇനി ഇത് ഇതേപോലെ പരത്തിയെടുക്കുക കൈ വെച്ചിട്ട്. ഇതേപോലെ നമ്മൾ ഇതങ്ങനെ ആക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ്സ് നിറയ്ക്കാം. ഈ മുകളിലുള്ള ഭാഗം കൊണ്ടാണ് നമ്മളിങ്ങനെ അടച്ചു വെക്കുന്നത്. ഇത് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. നമുക്കിതിൽ ഇഡ്ഡലി പാത്രം വെച്ചിട്ട് ഇതേപോലെ നമ്മളിതിലേക്ക് വയ്ക്കുക. പിന്നെ അല്ലാതെ നമുക്കിത് ശരിയാക്കിയെടുക്കാം. ഇതേപോലെ ഒന്നും കൂടി ഇതേപോലെ കാണിച്ചു തരാം. ഒരു ഉരുളാക്കി ഇതിലേക്ക് വെച്ച് ഇനി ഒരു വിരൽ വെച്ചത് ഇങ്ങനെ മാവ് ഇങ്ങനെ വെള്ളത്തിൽ മുക്കി നമ്മളിതിങ്ങനെ ചെയ്തെടുക്കുക. കണ്ടില്ലേ? ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ ഫില്ലിങ്സ് വെച്ചെടുക്കുന്നത്. ഇനി കൈയൊന്ന് നനച്ച് ഇങ്ങനെ മൂടിയെടുക്കുക. നമ്മളെല്ലാ വീഡിയോസിലും നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ട് തന്നെയാണ് എല്ലതും ഉണ്ടാക്കിയത്. സാധാരണ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് എല്ലതും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണും. ഇത് 3-4 എണ്ണം ആയിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം.
ഇതപ്പോൾ നമ്മുടെ കുമ്പളപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതപ്പോൾ നമ്മൾ ഒന്നും കൂടി കുമ്പളപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കുമ്പളപ്പം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു.